ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും മാളൂസ് മേക്കിംഗ് ഐഡിയാസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വാച്ചിൻ്റെ അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ വാച്ച് വാങ്ങിച്ചത് ആമസോൺ വഴിയാണ്. ഇത് നല്ല സേഫ് ആയിട്ടുള്ള പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ ആമസോണിൻ്റെ ബില്ല് കാണാം. ഇനി നമുക്കിതിൻ്റെ അകത്തുള്ള ബോക്സ് നോക്കാം. അകത്തുള്ള ബോക്സ് നല്ല ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ വാച്ചിൻ്റെ MRP 1500 പക്ഷേ ആമസോൺ ഡിസ്കൗണ്ടായിട്ട് നൽകുന്നത് 400 രൂപയ്ക്കാണ്. ഈ വാച്ചിൻ്റെ കമ്പനിയുടെ പേര് Emartos എന്നാണ്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. തുറക്കുമ്പോൾ തന്നെ വാച്ച് നല്ല കവർ ചെയ്താണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് കവർ ഊരിയെടുക്കാം. നല്ല അടിപൊളി ഡിസൈനിലാണ് ഈ വാച്ച് വന്നിട്ടുള്ളത്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബർ സ്ട്രാപ്പാണ്. സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വാച്ചിൻ്റെ ബാക്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കവറാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ LED വാച്ചാണെന്ന് തോന്നും, പക്ഷേ ഇത് അനലോഗാണ്, LED അല്ല. ഇതിൽ വരുന്നത് സ്റ്റീൽ ബക്കിളാണ്. എല്ലാം കൊണ്ടും ഒരു സ്റ്റൈലിഷ് വാച്ച് തന്നെയാണ്. ഇത് വാങ്ങുമ്പോൾ ബക്കിൾ ഇടാനുള്ള ഹോൾസ് ഉണ്ടാവില്ല. നമ്മൾ വാച്ച് ഇടുമ്പോൾ ഹോൾ വീണുകൊള്ളും. ഇത് പ്ലാസ്റ്റിക് കേസല്ല, മെറ്റൽ കേസാണ്. ബ്ലാക്ക് കളർ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഈ വാച്ച് നീഡിലല്ല, നീഡിലിന് പകരം ഓരോരോ സർക്കിൾസാണ് വന്നിട്ടുള്ളത്. വാച്ചിലേക്ക് നോക്കിയാൽ മനസ്സിലാവും ആ സർക്കിളാണ് തിരിയുന്നത്. ഇനി അത് കറക്റ്റ് ടൈം സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് റബ്ബർ സ്ട്രാപ്പായത് കാരണം കയ്യിൽ ധരിക്കുമ്പോൾ നല്ല കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് വരുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ആളിലേക്ക് വയ്ക്കുക. താങ്ക് യു.